വിസ്മയുടെ സ്വർണത്തിൽ വെറും 42 പവൻ മാത്രമേ ബാങ്ക് ലോക്കറിലുള്ളൂ. ബാക്കി 38 പവൻ എവിടെ എന്ന ചോദ്യത്തിന് ചെന്നെത്തുന്നത് സഹോദരി ഭർത്താവായ മുകേഷ് എന്ന വ്യക്തിയിലാണ്. അളിയൻ മുകേഷും കിരണും ചേർന്നാണ് വിസ്മയുടെ ആഭരണങ്ങൾ പണയം വെച്ചോ വിറ്റോ നശിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. മാത്രമല്ല, കിരൺ എപ്പോഴൊക്കെ സഹോദരി കീർത്തിയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ തിരിച്ചു വരുമ്പോൾ ഏറ്റവും കൂടുതൽ അക്രമാസക്തനാകും എന്നാണ് വിസ്മയ തൻ്റെ വീട്ടുകാരോടും പറഞ്ഞത്. എപ്പോഴൊക്കെ സഹോദരിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്നുവോ അപ്പോഴൊക്കെ കിരൺ വിസ്മയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പങ്ക് കിരണിൻ്റെ സഹോദരി കീർത്തിക്കും ഭർത്താവ് മുകേഷിനും നിശ്ചയമായും പങ്കുണ്ടെന്നാണ് വീട്ടുകാരും ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് ലോക്കറിലുണ്ടായിരുന്ന 42 പവൻ ഒഴികെ ബാക്കി 32 പവനും ഇവർ രണ്ടുപേരും ചേർന്ന് തന്നെയാണ് അടിച്ചു തീർത്തത് എന്ന് ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കുമെന്നാണ് വീട്ടുകാരുടെ ആരോപണവും. മകളെ പൊന്നുപോലെ വളർത്തി പൊന്നുകൊണ്ട് മൂടി തന്നെയാണ് ഈ അച്ഛൻ കിരണിൻ്റെ കൈപിടിച്ച് ഏൽപ്പിച്ചത്. എന്നാൽ സ്വർണം മാത്രം ലക്ഷ്യമാക്കി വിസ്മയെ ഉപദ്രവിക്കുകയും കൂട്ടിനെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവ് മുകേഷും എല്ലാവരും ചേർന്ന് ആ പാവത്തിനെ ഇന്ന് കൊലയ്ക്ക് കൊടുത്തപ്പോൾ പോലും അവരുടെ ആർത്തി തീരുന്നില്ല എന്നതാണ് സത്യം.